ഞങ്ങൾ കാണാൻ വന്നതാ, ആശുപത്രിയിൽ വന്നിട്ട് കണ്ടില്ലല്ലോ, ബുദ്ധിമുട്ടായോ? ഓ സാരമില്ല, നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ, നടക്കാനൊക്കെ പറ്റുമല്ലോ അല്ലേ? ബെഡ് റെസ്റ്റ് ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, പക്ഷേ നമുക്ക് നടക്കാതെ പറ്റില്ലല്ലോ. അത് ശരിയാ, അതും ഗോവിന്ദൻ കുട്ടിയെ പോലെ നാട് മുഴുവൻ ഓടി നടക്കുന്ന ഒരാള്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമുക്ക് എന്ത് വിശേഷം, ഇരുളുന്നു വെളുക്കുന്നു, ഇരുളുന്നു വെളുക്കുന്നു. നിങ്ങള് എല്ലാരും ആശുപത്രി വന്നിരുന്നു എന്ന് ജാനിക്കുട്ടി പറഞ്ഞു. ഞാനപ്പോഴൊക്കെ ബോധമില്ലാതെ കിടക്കായിരുന്നല്ലോ. അച്ഛൻ ഇരിക്ക, ഇരുന്നോണ്ട് സംസാരിക്കാം. നിങ്ങളും ഇരിക്കേ, ഞങ്ങളങ്ങ് പോവുക. ഇനി എന്നാ ഗോവിന്ദൻ കുട്ടി ചിട്ടി ഓഫീസിലോട്ട്? അടുത്ത ആഴ്ച ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത ആഴ്ചയല്ല, അതിന്റെ അടുത്ത ആഴ്ച. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വെള്ളിയാഴ്ച ചിട്ടിയുടെ ലേലം നടക്കേണ്ടതായിരുന്നു, രണ്ട് ചിട്ടിയുടെ. അത് മാത്രമല്ല കുട്ടിച്ച, ഒരു തീറാധാരം നടക്കേണ്ടതായിരുന്നു അതേ ദിവസം തന്നെ, നടന്നില്ല. കഴിഞ്ഞ ഞായറാഴ്ച എന്റെ മോളുടെ വിവാഹ നിശ്ചയം നടക്കേണ്ടതായിരുന്നു, അത് നടന്നില്ല. മുടങ്ങിയതൊക്കെ നടത്തണ്ടേ? വേണം. അതിനി എന്നാണെന്ന് അറിയാൻ മേലാത്തെ. ഏതിനും എനിക്ക് സുഖമാവണം, ഇറങ്ങി നടന്ന് ജോലി ചെയ്യാൻ പറ്റണം. പകരം ഒരാളെ വെച്ചാലോ? എനിക്ക് വേറെ എന്റെ ജോലി ചെയ്യാൻ ആരാ ഉള്ളേ? എത്ര പേർക്കറിയാം ഈ ജോലി? അവര് ചിട്ടി വിളിക്കാൻ ചെന്ന ആളുടെ പൈസ കൊടുക്കുവോ? ചിട്ടിലേലം ഇവിടെ വെച്ച് വേണമെങ്കിലും നടത്താലോ, ചിട്ടി ആഫീസിലോട്ട് വരണമെന്നുണ്ടോ? ഓ, ചിട്ടിലേലം ഇവിടുത്തെ അടുക്കളയിൽ വെച്ച് വേണമെങ്കിലും നടത്താം, പക്ഷെ പൈസ പിരിച്ചെടുക്കണ്ടേ? ലേലം നടത്തിയാ പോരല്ലോ. അത് പിന്നെ ഗോവിന്ദൻ കുട്ടിക്ക് സുഖമാകുമ്പോ സൗകര്യം പോലെ പിരിച്ചെടുക്കാലോ. അപ്പോ ചിട്ടിലേലം പിടിക്കുന്നവർക്ക് പൈസ വേണ്ടേ? ഞാൻ സൗകര്യം പോലെ തന്നാ മതിയോ? അത് പറ്റില്ല, ചിട്ടി പിടിച്ച ആൾക്ക് കൃത്യമായിട്ട് പൈസ കിട്ടണം. ഇതിപ്പോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, രോഗം വരുന്നത് ആരുടെയും കുറ്റമല്ല, വന്നുപോയി. ഇനിയിപ്പോ അതിന്റെ ബാക്കി നോക്ക. ഞാൻ ചിട്ടി ലേലം പിടിച്ച ആളാ, കഴിഞ്ഞ മാസം അതിന്റെ പൈസ ഇതുവരെ തന്നില്ല. സഹോദര പറഞ്ഞത് മനസ്സിലായി, പൈസ പിരിച്ചെടുക്കണം. നിങ്ങൾക്ക് പൈസ തരണമെങ്കിൽ ചിറ്റാളന്മാർ കൃത്യമായിട്ട് തവണ അടയ്ക്കണം. ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് എനിക്ക് പണം പിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ നിങ്ങളുടെ പൈസ തരാൻ വൈകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചിറ്റാളന്മാരെല്ലാവരും കൂടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടണം. ചിട്ടിത്തവണ തെറ്റിച്ചവരെല്ലാം ഉടൻ കുടിശ്ശി അടയ്ക്കാൻ പറയണം. അടച്ചില്ലെങ്കിൽ നിങ്ങൾ തന്നെ പിരിച്ചെടുക്കണം. അത് ഞങ്ങളുടെ ജോലി അല്ലല്ലോ. എന്റെ ജോലി ചെയ്യാൻ എനിക്കും അറിയാം, നിങ്ങൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാവുമ്പോ ഞാൻ ചെയ്തോളാം. മതി അച്ഛ സംസാരിച്ചത്, ഇനി പോയി കിടക്ക്, എഴുന്നേറ്റേ. എന്റെ പലിശയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. അതും കൂടി ചേർത്താ പറഞ്ഞത്, എല്ലാം ഓരോരുത്തരുടെ കയ്യിലാ, പിരിച്ചെടുക്കണം. അതിന് കുറച്ചുകൂടി സാവകാശം വേണം. നിങ്ങളിനി പൊക്കോ, ഒന്നിനും ധൃതി കൂട്ടല്ലേ കുട്ടിച്ച, ഞാൻ ജീവനോട് തിരിച്ചു വന്നല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? അതൊക്കെ ഒരു തരം മുട്ടാപ്പോക്കല്ലേ. എന്തിനാ വെറുതെ വേണ്ടാത്ത സംസാരം? അച്ഛനെ ടെൻഷൻ അടിപ്പിച്ച നിങ്ങൾക്ക് പൈസ കിട്ടും. അച്ഛൻ ഇവിടം വിറ്റിട്ട് എങ്ങോട്ടും പോകുന്നില്ല, എല്ലാം നഷ്ടപ്പെട്ട് പാപ്പരായിട്ടുമില്ല അച്ഛൻ. ഈ വീടുണ്ട്, ജംഗ്ഷനിലെ കെട്ടിടമുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളൊക്കെ കൂടി തെറ്റിച്ച തവണ മാത്രമേ ഇല്ലാതെ ഉള്ളൂ. ആശുപത്രി കൊടുക്കാനൊക്കെ പൈസ ഉണ്ടായല്ലോ, അപ്പൊ വേണോന്ന് വെച്ചാ പൈസ ഉണ്ടാവും. ചിട്ടി പിടിച്ച പൈസ തരാൻ മാത്രം ഉണ്ടാവൂല. എന്റെ ഭാര്യയുടെ കെട്ടുതാലി പറിച്ചു വിട്ടിട്ടാ ഞാൻ ആശുപത്രി കൊടുത്തേ, തനിക്ക് വേണമായിരുന്നു അത്. നമുക്ക് പോകാം കുരിയച്ച, സംസാരിച്ച് വഷളാക്കണ്ട. അതെ, നിങ്ങളുടെ എല്ലാവരുടെയും പൈസ തരും. ഗോവിന്ദൻകുട്ടി ജീവനോടെ ഇരിപ്പുണ്ടെങ്കിൽ കിടപ്പാടം വിറ്റിട്ടാണെങ്കിലും തരും.
മാതെ വാ. വാ ഉരുജ. മനോരമ മാക്സ് ഫ്രീ ആയിരിക്കുമ്പോൾ ഫ്രീ ആയി കാണാം. ഡൗൺലോഡ് നൗ.